കണ്ടോ, ഇത് മത്തിയ. തേങ്ങാപ്പാലിനകത്ത് കുരുമുളക് ഇട്ട് വാഴയിലേക്കകത്ത് വറ്റിച്ചെടുത്ത മത്തി. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. ഹായ് ഹലോ നമസ്കാരം, ചട്ടി ആൻഡ് തവി ബ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നല്ല കുരുമുളകും തേങ്ങാപ്പാലും വിനാഗിരിയും ഒക്കെ ഇട്ട് വാഴയിലേക്കകത്ത് ചട്ടിയിൽ വറ്റിച്ചെടുത്തതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കണ്ടേ, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവി ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ലൈക്കും കമൻസും തരണം. പിന്നെ അതിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയാമല്ലോ, ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. ഞാൻ എടുത്തേക്കുന്ന മത്തിയാണ്, മത്തി നല്ല വെട്ടി പറഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ചട്ടിയിൽ വറ്റിച്ചെടുക്കാം. അത് കുരുമുളകും തേങ്ങാപ്പാലിനകത്ത് വറ്റിച്ചെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചില്ല. ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. ലേശം മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ മത്തിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നു. ഇത് നമുക്ക് നല്ല പുരട്ടി വെക്കാം. നമുക്ക് ഇതിനകത്തോട്ട് ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവേ, കുറച്ച് മതി. നമ്മൾ ഈ പെപ്പറിനകത്ത് ഉണ്ടാക്കുന്നത് അപ്പോൾ ഇപ്പം ഇത് പിടിക്കാൻ, ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടി പിടിക്കാൻ വേണ്ടി ഇച്ചിരി കുരുമുളക്. അപ്പോൾ ഇത് അവിടെ നിന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അതിന് മസാല റെഡിയാക്കാം. ഞാനിത് മസാല എണ്ണയ്ക്കകത്ത് വഴറ്റിയിട്ട് ചെയ്യുന്നത്, പച്ചയ്ക്കും ചെയ്യാം. ഞാൻ മസാല സെപ്പറേറ്റ് വഴറ്റി എടുത്തിട്ട് ഇത് വറ്റിച്ചെടുക്കുന്നത്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ മസാലയ്ക്ക് വേണ്ടി ഒരു തവ അടുപ്പിച്ചു, അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10-15 വെളുത്തുള്ളി, ഇത്ര നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പച്ചയ്ക്ക് ഉണ്ടാക്കിയ പച്ചയ്ക്ക് ചെയ്താലും നല്ലതാവും വഴറ്റാതെ. ഞാനിത് വഴറ്റിയിട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സൈഡിലിരിക്കുന്ന ബട്ടറാണ് കേട്ടോ, നിങ്ങൾ ഓർക്ക് ഇതെന്താ വെളുത്തിരിക്കുന്നത്, സൈഡൊക്കെ ബട്ടറാണ്. ഞാൻ കുറച്ച് ബട്ടർ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ടതേ ഉള്ളൂ. അതൊന്നും ബട്ടർ ഇടണമെന്നൊന്നും ആവശ്യമില്ല, ഞാൻ ഉണ്ടായിരുന്നോണ്ട് ഇട്ടിച്ചില്ല. അപ്പം ഇത് നമുക്ക് നല്ല വഴറ്റി കൊടുക്കാം. അതിനകത്ത് ചേർക്കാൻ പറഞ്ഞ ഒനിയനാണ്, ഞാനൊരു വലിയ ഓനിയൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി എടുക്കാം. അപ്പോൾ ഞാനിത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്, ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതാണ്. ഇത് നല്ലതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇതിവിടെ കിടന്ന് വഴന്നു. നമ്മൾക്ക് ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. അപ്പോൾ ഇനി നമ്മൾ അതിനകത്ത് ചേർക്കാൻ പോകുന്ന പച്ചമുളക്, പച്ചമുളകും ഒരു ചെറിയ തക്കാളി. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞേക്കോണേ, നമുക്ക് മീൻ എരിവ് വേണ്ടേ. നമ്മൾ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഇവിടെ നല്ല വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ട് വരാം. കന്നല ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം മസാലയൊക്കെ ചേർക്കുമ്പോഴുണ്ടല്ലോ, നിങ്ങൾ എത്ര മീൻ എടുക്കണോ അത്ര എടുക്കണം. ഞാനിപ്പോൾ മീൻ കുറവായതുകൊണ്ടാണ് കുറച്ച് മസാല ചേർത്തേക്കുന്നത്, മല്ലിപ്പൊടിയൊക്കെ. അപ്പോൾ ഇത് നല്ല വഴന്ന് വരട്ടെ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ വഴന്നു. നമ്മൾ ഇതിനകത്തോട്ട് പെപ്പർ ചേർക്കാൻ പോകും, കുരുമുളക്. ഞാൻ ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് ഇട്ടു. ഇതുകൂടെ ഇട്ട് നല്ല വഴട്ടാം. ഇതൊക്കെ തീ കുറച്ച് വെച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനേ. അപ്പം നമ്മുടെ മസാലയൊക്കെ നല്ല വഴന്നു. ഇനി നമ്മൾ ഈ മസാല ഒന്ന് വേകണ്ടേ. തേങ്ങാപ്പാൽ നല്ല തിക്ക് തേങ്ങാപ്പാൽ ഞാൻ വെച്ചത്, അതിലിട്ട് ഇതൊന്ന് വെന്ത് വരട്ടെ. നമ്മൾ മസാല കണ്ടോ, നല്ല കളറ്, നല്ല കുറച്ചുകൂടെ ഒഴിക്കാം. ഉപ്പുണ്ടോ നോക്കാം, ഉപ്പില്ലെങ്കിൽ നമുക്ക്. അപ്പം ഞാൻ മസാലയ്ക്ക് ഉപ്പിട്ടിട്ടില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. മസാലയ്ക്ക് വേണ്ട ഉപ്പ് മതി, നമ്മൾ മീനിന് ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം മസാലയ്ക്ക് വേണ്ട ഉപ്പിട്ട് കൊടുത്തു. നമുക്ക് ഒരു 1/2 കപ്പ് തേങ്ങാപ്പാൽ മതി ആകെ, മൊത്തം 1/2 കപ്പ് തേങ്ങാപ്പാലിൻ്റെ ആവശ്യമുള്ളൂ.
തേങ്ങാപ്പാൽ ആ മസാലക്കകത്ത് എല്ലാം നല്ലതായിട്ടൊന്ന് പിടിച്ചു വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കും. പുളിക്ക് നമ്മൾ പുളിയൊന്നും ചേർത്തിട്ടില്ല. ലേശം വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഈ വിനാഗിരി ഈ മസാലക്കകത്തൊന്ന് പിടിച്ചു വരട്ടെ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എല്ലാ മസാലയും ചേർത്ത് ഇനി നമ്മൾ മീനിനകത്തിട്ട് വറ്റിച്ചെടുക്കും. ഇതൊന്ന് വെന്ത് വരട്ടെ. നല്ല കുക്കായി. നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു ചട്ടി വെക്കാം. ഈ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ലേശം എന്നറിയാമോ, വാഴയിലയില വെക്കുന്നത്. വാഴയില അടിക്ക് പിടിക്കാതിരിക്കാൻ. ഇനി നമ്മൾ ഈ വാഴയില അതിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ വാഴയില എല്ലാം വെച്ച് കൊടുത്തു. നമ്മൾ ഈ വാഴയിലക്കകത്തോട്ട് നമ്മൾ മസാല പെട്ടി വെച്ച് മത്തി ഇട്ട് കൊടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിക്കിടക്കുന്ന രീതിയിലൊക്കെ അടുക്കി വെച്ചു. അവരങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിക്കിടക്കട്ടെ. അപ്പോൾ ഇപ്പോഴേ ഒരു തട്ടലും മുട്ടലും ചീറ്റലും ഒക്കെ തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ മത്തിയൊക്കെ നിരത്തി കൊടുത്തു. ഇനി നമ്മുടെ മസാല ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നേ. നമ്മൾ ഈ മത്തിയുടെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ കണ്ടോ, ഈ വിടവിൽ കൂടെ ഒക്കെ ഈ മസാല ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ അടിയിലൊക്കെ പോയി സെറ്റായിക്കോളും. അല്ലാതെ മസാല ഇച്ചിരി ആദ്യം അടിയിലിട്ടിട്ടും വേണം ചെയ്യാം, ഇങ്ങനെ വേണം ചെയ്യാം. ഇങ്ങനെ വിടവിൽ കൂടെ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ നമ്മുടെ മസാല മൊത്തം മത്തിയെ പെരണ്ട് കിടക്കണം. ഓക്കെ, ഇപ്പോൾ കണ്ടോ നമ്മുടെ മസാല ഫുള്ള് ഞാനിങ്ങനെ വിടവിൽ കൂടെ എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്തു കണ്ടോ. ഇപ്പോൾ അടിയിലെല്ലാം മസാല പോയി പിടിച്ചിട്ടുണ്ട്. ഈ മത്തിക്കകത്തും എല്ലാം പിടിച്ച് ഇങ്ങനെ ചെയ്ത് നോക്കാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ഈ മസാല ഇങ്ങനെ ഞാൻ വഴറ്റിയല്ലോ, അങ്ങനെ വഴറ്റിയിട്ട് ചെയ്യുന്നതാണ് ടേസ്റ്റ്. പച്ചയ്ക്ക് ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റ്. പച്ചയ്ക്കും ചെയ്യാം, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇങ്ങനെ ഇട്ട് പച്ചയ്ക്കും ചെയ്യാം. പക്ഷെ ടേസ്റ്റ് ഇത് തന്നെ. അപ്പം നമ്മൾ ഇനി ഒരു കാൽ കപ്പ് തേങ്ങാപ്പാലിട്ടുണ്ട്. അതും ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇത് തേങ്ങാപ്പാലിനകത്ത് കിടന്ന് അങ്ങനെ കിച്ചി കിച്ചി ചാന്നങ്ങോട്ട് വേണം. അപ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല. ഈ തേങ്ങാപ്പാലും ആ മസാലക്കകത്ത് ചേർത്ത് എണ്ണയേ ഉള്ളൂ. എണ്ണ ചേർത്തത് വെളിച്ചെണ്ണയാണേ. അപ്പോൾ ഈ വെളിച്ചെണ്ണയും തേങ്ങാപ്പാലിനകത്തൊക്കെ കിടന്ന് കഴിയുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് കിടന്ന് കിച്ചി കിച്ചി കഴിച്ചാന്ന് അങ്ങോട്ട് വേകട്ടെ. മത്തേര മേളോട്ടെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പം നമുക്ക് വേറൊരു വാഴയില വെച്ച് ഇതങ്ങനെ മൂടി കൊടുക്കാം. കണ്ടോ ഇത് മടക്കി കൊടുത്ത് ഇവിടെ കിടന്ന് വേകട്ടെ. വാഴയില വെച്ച് മൂടുമ്പോൾ ഉണ്ടല്ലോ വേറൊരു ഗുണം കൂടെ ഉണ്ട്. ഈ വാഴയിലയുടെ ഫ്ലേവർ ആ ഫിഷിലോട്ട് പിടിക്കും. എന്നിട്ട് നമുക്കിതൊരു അടപ്പ് വെച്ച് ഇങ്ങനെ അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരു സൈഡ് വേണമെങ്കിൽ തിരിച്ചിടാം. അപ്പോൾ ഇത് വേകട്ടെ. അതുവരെ നമുക്ക് ഷോർട്ട് ബ്രേക്ക്. മീനൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. വാഴയില മാറ്റി കൊടുക്കാം. തേങ്ങാപ്പാലിനകത്ത് കിടന്ന് നല്ല തിളക്കുന്നു കണ്ടോ, കാണാമോ നിങ്ങൾക്ക്. ഇത് നമുക്കൊന്ന് തിരിച്ചിടണം. തിരിച്ചിടാൻ കഷ്ടമായിട്ടുണ്ട്, പൊട്ടിപ്പോവും കേട്ടോ. അപ്പം ഇതൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചിട്ട് മത്തി വെന്ത് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ മറ്റുള്ള മത്തി കൂടെ അങ്ങനെ. അപ്പം നമുക്കിത് പൊട്ടിപ്പോവും, പെതുക്ക വേണം തിരിച്ചിടാനേ.
അപ്പം നമ്മൾ മീനൊക്കെ താ നല്ല വെന്തുതാ ഫ്രൈ ആയോട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് കിടക്കട്ടെ, അപ്പോളേ ശരിക്കും കുക്കാകത്തുള്ളൂ. അതായത് നോക്ക മീൻ വെന്തോ നോക്കാം, കണ്ടോ ഇങ്ങനെ എടുത്ത് നോക്കിയാൽ മതി, കണ്ടോ കണ്ടോ നല്ല വെന്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ ഇങ്ങനെ എടുത്ത് നോക്കിയാൽ അറിയാം വെന്തിട്ടുണ്ടോ. അപ്പോൾ നമുക്കിത് 5 മിനിറ്റ് കൂടെ ഒന്ന് കിടക്കട്ടെ. ഈ മസാല എല്ലാം നമുക്ക് ഇതിൻ്റെ മേലോട്ടൊന്ന് കോരിയിട്ട് കൊടുക്കാം, കണ്ടോ. നമുക്ക് ഒരു പ്രാവശ്യം കൂടി വാഴയില വെച്ച് നടച്ച് വെക്കാം, തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് ലേശ കരിയാപ്പില, ആദ്യമേ ഞാൻ കരിയാപ്പില ഇട്ടിരുന്നു, അത് വീഡിയോക്കകത്ത് കണ്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇടുമ്പോണ്ടല്ലോ നല്ലൊരു സ്മെല്ലുണ്ടാവും. നമുക്ക് കുറച്ചുകൂടെ കരിയാപ്പില ഇട്ട് കൊടുക്കാം, നല്ലതായിട്ട് നല്ല രീതിയിൽ കിടക്കട്ടെ. എന്നിട്ട് ഇല വെച്ച് ഒന്നുകൂടെ അടച്ച് ഒരു 2 മിനിറ്റ് കൂടി ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് തുറക്കാം. ഇപ്പോൾ ഓൾറെഡി റെഡിയായി. ഞാൻ കരിയാപ്പില സ്മെല്ലൂടെ അതിനകത്തോട്ട് പിടിക്കട്ടെ. അപ്പം നമ്മുടെ മീനെല്ലാം നല്ല റെഡിയായി. ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം, താ കണ്ടോ സ്റ്റവ് ഓഫാക്കി. ഇനി ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ, ആ സ്മെല്ലെല്ലാം കൂടെ അതിനകത്തോട്ട് മീനകത്തോട്ട് കയറി പിടിക്കട്ടെ. അപ്പം നമ്മുടെ മീനൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് നമുക്ക് സെർവിങ് ഡിഷിലോട്ട് എടുക്കാം. ഇല മാറ്റി കൊടുക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ, താ നല്ല വറ്റിച്ച്. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് എടുത്തിട്ട് കാണിക്കാം. അപ്പം കണ്ടല്ലോ നമ്മുടെ മത്തി കുരുമുളകിട്ട് തേങ്ങാപ്പാലിനകത്ത് വറ്റിച്ചെടുത്ത്, വാഴയിലേക്കകത്ത് വറ്റിച്ചെടുത്ത് നമ്മുടെ ഫ്ലേവേർഡായിട്ടുള്ള മത്തി എങ്ങനെയാണ് നമുക്ക് നോക്കാമല്ലോ ടേസ്റ്റ്. നമ്മൾ കുറച്ച് മത്തി എടുക്കാം. ഇച്ചിരി മീറ്റ് എടുക്കാം, മത്തി എടുത്തു. ഗ്രേവി എടുക്കാം. ഇച്ചിരി മത്തിയൂടെ എടുക്കട്ടെ. കരിയാപ്പിലയും കൂടെ കൂട്ടി വെച്ച് കഴിക്കാം. കണ്ടോ ഈ മത്തിയേ, ഇത് ഫുള്ളാ ഞാനേ ഇന്ന് കഴിക്കും. അതുപോലത്തെ ടേസ്റ്റ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയാം, നല്ല കിടു ടേസ്റ്റാണ്, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ അടുത്ത നല്ലൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളെല്ലാം ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കണം. അതുവരെ നിങ്ങളുടെ റൂബി ബൈ. ഞാൻ ഈ മത്തി കൂട്ടി ഒന്ന് ചോറ് കഴിക്കട്ടെ.